അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ലൈറ്റ്സ് ഓഫ് ലൈഫ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഹോം മെയ്ഡ് ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ സ്ട്രോബെറി ഫ്ലേവറുള്ള ഐസ്ക്രീം ആട്ടോ ഞാനത് തയ്യാറാക്കിയെടുക്കുന്നത്, അതും ഗോതമ്പ് പൊടി വെച്ചിട്ട്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് 1 കപ്പ് പാലാണ്. അപ്പോൾ ഈ ഒരു കപ്പിന് 1 കപ്പ് പാലാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ വേണമെന്നനുസരിച്ചിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. അതുപോലെ ഈ ഗോതമ്പ് പൊടി ഒന്ന് കലക്കിയെടുക്കാൻ ആവശ്യമുള്ള ഒരു 4 ടേബിൾ സ്പൂൺ പാലും ആട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ആട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ആ ഗോതമ്പ് പൊടി ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ആ പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ കട്ടയൊന്നും ഉണ്ടാവരുത് കേട്ടോ, കട്ട കുത്തി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് പാല് സ്റ്റൗവിൽ വെക്കാം. ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഞാൻ ഈ പാലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മുടെ പാല് ആവശ്യത്തിനുള്ള ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി കൊടുത്ത ഗോതമ്പ് പൊടിയുടെ ആ മിക്സ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗോതമ്പ് പൊടിയുടെ മിക്സ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ പാല് പെട്ടെന്ന് കുറുകി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കുകയാണ് ഒന്നും കൂടി ബെസ്റ്റ്. കട്ട കുത്തി പോകാതിരിക്കാൻ നല്ലോണം ശ്രദ്ധിക്കണം. പെട്ടെന്ന് കുറുകിയിട്ട് കട്ട കുത്തി പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ പാൽ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. നമ്മുടെ ഗോതമ്പ് പൊടി ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ, അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാറ്റി എടുക്കണം. ചൂടുണ്ടാവരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും അതുപോലെ 2-3 ഡ്രോപ്പ് സ്ട്രോബെറി എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്ട്രോബെറിയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ സ്ട്രോബെറി എസൻസ് ചേർത്ത് കൊടുത്തത്. അതുപോലെ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ നമ്മുടെ ഐസ്ക്രീമിന് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. 1 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം. ഇനി നമുക്കിതൊരു 2 മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കുക കേട്ടോ വേണ്ടത്. ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ്. പിന്നെ നിങ്ങൾ ഈ ലൈറ്റ്സ് ഓഫ് ലൈഫ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഉടനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ വേണം സെലക്ട് ചെയ്ത് കൊടുക്കാൻ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് ഫ്രീസറിൽ നിന്ന് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാട്ടോ നമ്മുടെ ഐസ്ക്രീം ആയിട്ടുള്ളത്. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് നേരത്തെ പോലെ 1 മിനിറ്റെങ്കിലും ഒന്ന് അടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വെച്ച അതേ കണ്ടെയ്നറിലോട്ട് തന്നെ മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഒഴിച്ചു വെച്ച കണ്ടെയ്നറിൻ്റെ മുകളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം, ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ മുകളിലാണ് നമ്മൾ ലിഡ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു 8 മണിക്കൂറാട്ടോ ഇനി ഫ്രിഡ്ജിൽ വെക്കുന്നത്, ഫ്രീസറിൽ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഐസ്ക്രീമിൻ്റെ മുകളിൽ ചെറിയ ഐസ് ക്യൂബ്സ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ലയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ലിഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഐസ്ക്രീമൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഐസ്ക്രീമിൻ്റെ പ്രിപ്പറേഷന്. ഞാനിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ സ്കൂപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റായിട്ടൊക്കെ സെർവ് ചെയ്യാൻ കഴിയും. നമ്മുടെ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേപോലെ സെർവ് ചെയ്യാൻ കഴിയും. അപ്പോൾ എൻ്റെ കയ്യിൽ സ്കൂപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഹോം മെയ്ഡ് ഐസ്ക്രീമിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല ഇത് തയ്യാറാക്കിയെടുക്കാൻ. നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. എന്നാലും നമ്മൾ കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന ഏതാണ്ട് അതേ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് നമ്മുടെ ഐസ്ക്രീമിനും കിട്ടിയിട്ടുണ്ട്. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ചാനൽ.